Ramajan Ram Rama Hare Krishna Krishna Hare Hare Ramajan Ram Rama Hare Krishna Krishna Hare Hare Ramajan Ram Rama Hare Krishna Krishna Hare Hare Ramajan Ram Rama Hare Krishna Hare Hare Ramajan Ram Rama Hare Krishna Krishna Hare Hare Ramajan Ram Rama Hare Krishna Krishna Hare Hare Ramajan Ram Rama Hare Hare Krishna Hare Hare Ramajan Ram Rama Hare Krishna Hare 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 Ram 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 Hare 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 Krishna Hare Hare Ram Ram Hare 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 Krishna Hare Hare Ram Ram Hare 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 Ram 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 Hare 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 Krishna Hare Hare Ram Hare Ram Hare Ram Hare Krishna Om Ajnanatimidandasya Jnananjanashalakeya Chakshurunmilitam Yena Tasmai Shri Gurave Namah Shri Chaitanya Manobhishtam Sthapitam Yena Bhutale Swayam Rupa Kadamkyam Dadati Sutam Vandeham Shri Guru Shri Yuddhapatakamadam Shri Gurum Vaishnavamscha Shri Rupam Sagrajatam Sadhana Rimnathanitam Tat Sajiva Sadhaitam Savadutam Parjana Sahitam Krishna Chaitanya Devam Shri Radha Krishna Padan Sahagana Lalita Shri Vishakhanvitamsya He Krishna Karuna Sindhu Deenabandho Jagatpate Gopesha Gopika Kanda Radha Kanda Namostute Tapta Kanchana Gaurangi Shri Radhe Vrindavaneshwari Vrishabhanu Sute Devi Pranamami Haripriye Namam Vishnupadaya Krishna Preshthaya Bhutale Srimade Bhaktivedanta Swamini Namine Namaste Saraswate Devi Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine Jai Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Shri Vasadi Gaura Bhakta Vrinda Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama Rama Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna എല്ലാവർക്കും ഉപദേശാമൃതം ക്ലാസ്സിലേക്ക് സ്വാഗതം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. മാതാജി എന്റെ വോയിസ് ക്ലിയർ അല്ലേ ശ്രീജ മാതാജി? ക്ലിയർ ആണ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഉപദേശാമൃതത്തില് നമ്മൾ ഇന്ന് 4ാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കുകയാണ്. ഇതിനു മുമ്പ് നമ്മള് 3 ശ്ലോകങ്ങൾ പഠിച്ചു. ആദ്യത്തെ ശ്ലോകം ചൊല്ലാൻ റെഡിയാണോ ആരെങ്കിലും? ശ്ലോകം അറിയാവുന്നവര് ഹാൻഡ് റൈസ് ചെയ്തോളൂ. ആദ്യത്തെ ശ്ലോകം നമ്മൾ ഭക്തിശാസ്ത്രി പഠിക്കുന്നവര് തീർച്ചയായിട്ടും ഈ ആദ്യത്തെ 4 ശ്ലോകങ്ങള് നമ്മൾ ബൈഹാർട്ട് ചെയ്യേണ്ട ശ്ലോകങ്ങളാണ്. ആദ്യത്തെ ശ്ലോകം ചൊല്ലാൻ വത്സല മാതാജി. ഹരേ കൃഷ്ണ ചൊല്ലിക്കോളൂ. വാചോ വേഗം മനസഃ ക്രോധവേഗം ജിഹ്വാ വേഗം ഉപരോപസ്ഥവേഗം ഏതാൻ വേഗാൻ യോ വിഷയേന ധീരഃ സർവാമപി മാം പൃഥിവീം സശിഷ്യാത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരി ബോൾ. വാചോ വേഗം മനസഃ ക്രോധവേഗം ജിഹ്വാ വേഗം ഉദരോപസ്ഥവേഗം. എന്തൊക്കെയാണ് ഈ 6 കാര്യങ്ങൾ? നിയന്ത്രിക്കേണ്ട 6 കാര്യങ്ങൾ: വാക്ക്, മനസ്സ്, ക്രോധം, പിന്നീട് 3 എണ്ണം പറഞ്ഞോളൂ. നാവിന്റെ ത്വര. ഉത്പാദനേന്ദ്രിയം ഉപയോഗങ്ങളൊക്കെ നിയന്ത്രിക്കണം. ഓക്കെ, അപ്പം വാക്ക്, മനസ്സ്, ക്രോധം, പിന്നെ നാവിനെ നിയന്ത്രിക്കുക. നാവിന്റെ ആ ടേസ്റ്റ് അല്ലെ, എന്ത് കിട്ടിയാലും കഴിക്കാനുള്ള ഒരു ത്വരയാണ് നമ്മളുടെ നാവിന്. അപ്പൊ നാവിനെ, പിന്നെ ഉദരത്തിനെ, പിന്നെ ഉപസ്ഥ. ഈ 6നെയും നിയന്ത്രിക്കുന്നവൻ എന്താണ് യോഗ്യത? ഈ 6 നിയന്ത്രിക്കുന്നവൻ എന്ത് യോഗ്യതയാണ്? ശിഷ്യന്മാരെ സ്വീകരിക്കാൻ യോഗ്യനാണ്. കഴിവുള്ള ആളായിരിക്കും. അതെ, പൃഥ്വിയിൽ അതായത്
മാരെ പറഞ്ഞോളൂ മാതാജി. ഹരേ കൃഷ്ണ. അതെ, അപ്പം പൃഥ്വിയിൽ എല്ലാം സഹിക്കാൻ സാധിക്കുന്ന ഒരു ആളായിരിക്കും മാതാജി. ആ ശ്ലോകത്തിൽ നമ്മൾ പറയുന്നു ഇതെല്ലാം ഈ 6 കാര്യങ്ങൾ നിയന്ത്രിക്കുന്നവനാണ് ശിഷ്യന്മാരെ സ്വീകരിക്കാൻ യോഗ്യതയുള്ളവൻ. അതാണ് ആദ്യം പറഞ്ഞിരിക്കുന്ന ശ്ലോകം. രണ്ടാമത്തെ ശ്ലോകത്തിൽ നമ്മൾ എന്താണ്, നമ്മൾ ഭക്തിക്ക് വിനാശം വരുത്തുന്ന 6 കാര്യങ്ങൾ പറഞ്ഞു. അതേതൊക്കെയാണ്? ഭക്തിക്ക് വിനാശം വരുത്തുന്ന 6 കാര്യങ്ങൾ: അമിതമായ ഭക്ഷണം അധികം കഴിക്കുന്നത്, അമിതമായ ഭക്ഷണം, അധ്വാനം കൂടുതൽ ചെയ്യുന്നത്, സംസാരം, യമനിയമങ്ങളെ അമിതമായ ആസക്തി, പിന്നെ ആവശ്യമില്ലാത്ത ആളുകൾ, ലൗകിക ജനങ്ങളുമായുള്ള കൂട്ടുകെട്ട്, ആഗ്രഹങ്ങൾ, തീവ്രമായ ആഗ്രഹങ്ങൾ ഒഴിവാക്കണം. അങ്ങനെയുള്ള 6 കാര്യങ്ങൾ. ആ ശ്ലോകം അത്യാഹാര പ്രയാസശ്ച പ്രജൽപ നിയമാഗ്രഹ ജനസംഘശ്ച ലൗല്യം ച ഷഡ്ഭിർ ഭക്തിർ വിനശ്യതി. അത്യാഹാരം എന്ന് പറഞ്ഞാൽ അതിയായി ആഹാരം കഴിക്കുന്നത് മാത്രമല്ല, കൂടുതൽ കൂടുതൽ സ്വരൂപിക്കുന്നത്. പ്രയാസ, കഠിനാധ്വാനം ചെയ്യുന്നത്. പ്രജൽപ, മറ്റുള്ള ഭൗതിക സംസാരത്തിൽ നമ്മൾ പങ്കെടുക്കുന്നത്. നിയമാഗ്രഹ, നിയമങ്ങൾ അമിതമായി പാലിക്കുകയും എന്തിനാണെന്നറിയാതെ അമിതമായി പാലിക്കുന്നതും നിയമം ഒന്നും പാലിക്കാതിരിക്കുന്നതും. ജനസംഘ, ഭൗതികവാദികളുമായിട്ടുള്ള ജനസംഘം. ഭൗതികവാദികൾ മാത്രമല്ല, മറ്റ് യോഗികളുടെയുമായിട്ടുള്ള സഹവാസം, സിദ്ധന്മാരുമായിട്ടുള്ളത്. അങ്ങനെ ഭുക്തി, മുക്തി, സിദ്ധി, ഈ 3 എണ്ണവും നമ്മുടെ 3 പേരുമായിട്ടുള്ള ജനസംഘവും നമ്മുടെ ഭക്തിക്ക് വിനാശമാണ്. ലൗല്യം നമുക്ക് തീവ്രമായിട്ടുള്ള അത്യാഗ്രഹം. ഈ അത്യാഗ്രഹം നമുക്ക് ഭുക്തി, മുക്തി, സിദ്ധി, ഈ 3 കാര്യത്തിൽ നമുക്ക് അത്യാഗ്രഹം വരും. ഇങ്ങനെ ഓരോ കാര്യങ്ങൾക്കും, ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ അല്ലെ ഭഗവാനുമായിട്ട് അലിഞ്ഞു ചേരാൻ, ഞാനും ഭഗവാനാണ്, ഞാനും ദൈവമാണ് എന്നുള്ള ചിന്താഗതിയിലേക്ക് വരിക. കൂടാതെ എനിക്ക് അഷ്ടസിദ്ധികൾ വേണം എന്നുള്ള ചിന്താഗതി, ഇതെല്ലാം ഭക്തിക്ക് വിനാശമാണെന്ന് നമ്മൾ കണ്ടു. ഇനി ഭക്തിയെ സഹായിക്കുന്ന 6 കാര്യങ്ങളാണ് 3-ാമത്തെ ശ്ലോകം. അപ്പൊ അതാരാണ്? ഒന്ന് ഹാൻഡ് റൈസ് ചെയ്യാമോ? ഭക്തിക്ക് സഹായിക്കുന്ന 6 കാര്യങ്ങൾ നമ്മൾ 3-ാമത്തെ ശ്ലോകത്തിൽ കണ്ടു. ആ ശ്ലോകം, ഹരേ കൃഷ്ണ. എല്ലാരെയും അൺമ്യൂട്ട് ചെയ്താൽ എല്ലാവരുടെ പറയുമ്പോ ക്ലിയർ ആവില്ല. അതുകൊണ്ട് ഓരോരുത്തരെ ആയിട്ട് അൺമ്യൂട്ട് ചെയ്യാനാണ്. വിജയകുമാരി അമ്മ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഉത്സാഹം, ആത്മവിശ്വാസം, ക്ഷമ, നവയുധ സേവനം, സംഘത്യാഗ, സദവൃത്തെ. ഹരേ കൃഷ്ണ. ഉത്സാഹ, നിശ്ചയ, ധൈര്യ, തത്തത് കർമ്മ പ്രവർത്തനാത്, സംഘത്യാഗ, സദോവൃത്തെ, ഷഡ്ഭിർ ഭക്തി പ്രസിദ്ധ്യതി. അതായത് ഭക്തിക്ക് പ്രിയകരമായിട്ടുള്ള, ഭക്തിക്ക് സഹായിക്കുന്ന 6 കാര്യങ്ങൾ നമ്മൾ കണ്ടു. ഉത്സാഹത്തോടെ, നിശ്ചയദാർഢ്യം, ധൈര്യ എന്ന് പറഞ്ഞാൽ ക്ഷമയോടുകൂടി, തത്തത് കർമ്മ പ്രവർത്തനാത്. എന്താണ് തത്തത് കർമ്മ പ്രവർത്തനാത് എന്ന് പറയുന്നത്? എന്താണ്? നവയുധ സേവനം. നമ്മൾ ഏതൊക്കെ പ്രവർത്തികളാണ്, ഭക്തിയുത സേവനം, ഏതൊക്കെ പ്രവർത്തികളാണോ നമ്മളെ ഭക്തിക്ക് അനുകൂലമായിട്ട് നമ്മളടുത്ത് ചെയ്യാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, അതാണ് അത് ഭക്തിയുത സേവനം എന്ന് പറയുമ്പോൾ ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, ഇങ്ങനെ 9 തരം ഭക്തിയുത സേവനം പറഞ്ഞു. കൂടാതെ നമ്മൾ ഭക്തിരസാമൃത സിന്ധുവിൽ കയറുമ്പോൾ നമുക്ക് മനസ്സിലാവും 64 തരം കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതെല്ലാം ഭക്തിയുത സേവനമാണ്. ഭക്തിക്ക് അനുകൂലമായിട്ട് നമ്മൾ എന്തൊക്കെയാണോ ചെയ്യേണ്ടത് അത്. തത്തത് കർമ്മ പ്രവർത്തന, തത്തത് ആ കർമ്മങ്ങൾ പ്രവർത്തിക്കണം. ഏത് കർമ്മങ്ങൾ? ഭക്തിക്ക് അനുകൂലമായിട്ടുള്ള കർമ്മങ്ങൾ പ്രവർത്തിക്കണം. അത് തത്തത് കർമ്മ പ്രവർത്തന. സംഘത്യാഗം നമ്മൾ നേരത്തെയും പറഞ്ഞു, ഭൗതികവാദികളുമായിട്ടുള്ള സംഘം ഉപേക്ഷിക്കുക. സദോവൃത്തെ. എന്താണ് സദോവൃത്തെ എന്ന് പറഞ്ഞാൽ? സദോവൃത്തെ ആചാര്യന്മാരുടെ കാലടികളെ പിന്തുടരുക. പൂർവ്വ ആചാര്യന്മാരുടെ കാലടികളെ പിന്തുടരുക. ഈ 6 കാര്യങ്ങൾ ഭക്തിക്ക് സഹായിക്കുന്നതാണെന്ന് കണ്ടു.
ഇനി ഉപദേശാമൃതത്തില് 4ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ കാണാൻ പോകുന്നത് ഭക്തിക്ക് പ്രീതികരമായിട്ടുള്ള 6 കാര്യങ്ങളാണ് നമ്മൾ ഇനി കാണാൻ പോകുന്നത്. ഇപ്പോൾ മൊത്തം 11 ശ്ലോകം ഉണ്ടെന്ന് നമ്മൾ കണ്ടു. വൈദ്യസാധന ഭക്തിയിലാണ് നമ്മളിപ്പോൾ 7 ശ്ലോകം വരെ വൈദ്യസാധന ഭക്തിയാണ്. 8ാമത്തെ ശ്ലോകം രാഗാനുഗ സാധനാ ഭക്തി, പിന്നെ ഭാവഭക്തി, പ്രേമഭക്തി. അപ്പോ വൈദ്യസാധന ഭക്തി ഇതെല്ലാം നമ്മൾ പറഞ്ഞു. ഇനി പാഠം 6 അതായത് 4ാമത്തെ ശ്ലോകത്തില് ഭക്തിയുത പ്രവർത്തനങ്ങൾ 6 ഭക്തിയുത പ്രവർത്തനങ്ങളെ നമ്മൾ കാണുകയാണ്. അപ്പൊ മുൻ പാഠങ്ങളിൽ നമ്മൾ കണ്ടു ഒരാളുടെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും ഒരാൾ സൂക്ഷിക്കുന്ന സംഘത്തിനനുസൃതമായി വികസിക്കുന്നു എന്ന് സൂചിപ്പിച്ചു. അപ്പൊ നമ്മൾ ആരുമായിട്ടാണോ സംഘം ചേരുന്നത് ആ വ്യക്തിയുമായിട്ട് നമ്മൾ കൂടുതൽ ഇൻഫ്ലുവൻസ് ആവും. അപ്പൊ നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം അതേ രീതിയിലാവും. അപ്പം നമ്മൾ കൂട്ടുകെട്ടുന്ന നമ്മളെ അതേ ചിന്താഗതിയിലുള്ള ആൾക്കാരുമായിട്ടായിരിക്കണം നമ്മൾ എപ്പോഴും കൂടുതൽ സംഘം ചേരേണ്ടത്. അതാണ് ആദ്യത്തെയും 2ാമത്തെയും 3ാമത്തെ ശ്ലോകത്തിൽ പ്രത്യേകം പറഞ്ഞത്. ജനസംഘ നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ട ഒരെണ്ണം ജനസംഘ അല്ലെങ്കിൽ സംഘത്യാഗ എന്ന് 3ാമത്തെ ശ്ലോകത്തിലും പറഞ്ഞു. അപ്പൊ എന്തുകൊണ്ടാണ് ഇത് പറയുന്നത്? ഭഗവത്ഗീതയില് 2ാമത്തെ അധ്യായത്തിലെ 62ാമത്തെ ശ്ലോകത്തിൽ എന്താണ് ആ ശ്ലോകം? ആ ശ്ലോകം അറിയാവുന്നവരൊന്ന് ഹാൻഡ് റൈസ് ചെയ്യാമോ? 2.62 ശ്ലോകം. എന്താണ് ആ ശ്ലോകം? ഹരേ കൃഷ്ണ. അതായത് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ നമ്മൾക്ക് ശ്രദ്ധ വരുമ്പോൾ നമുക്ക് അതുമായിട്ട് നമ്മുടെ ഇന്ദ്രിയങ്ങളെല്ലാം ആ വസ്തുവായിട്ട് മാലു മാതാജി, മാളു ആണോ മാലു ആണോ? ഹരേ കൃഷ്ണ. മാളു എന്നാണ് മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ മാതാജി, ചൊല്ലിക്കോളൂ. ധ്യായതേ വിഷയാൻ പുംസാൻ സംഗസ്തേഷുപജായതേ സംഗാൻ സഞ്ജായതേ കാമാൻ കാമാത് ക്രോധോഭിജായതേ ക്രോധാത് ഭവതി സമ്മോഹ സമ്മോഹാത് സ്മൃതി വിഭ്രമ സ്മൃതിഭ്രംശോ ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി. ഹരേ കൃഷ്ണ. ഹരി ബോൽ. ഹരേ കൃഷ്ണ. അതെ, അപ്പൊ ആ ശ്ലോകമാണ് 2.62 നമ്മൾ കണ്ടു. എന്താണ് പറയുന്നത്? ധ്യായതേ വിഷയാൻ പുംസാ സംഗസ്തേഷുപജായതേ സംഗാത് സഞ്ജായതേ കാമ ക്രോധോഭിജായതേ. അപ്പോ നമ്മൾ ഏത് വിഷയം എന്ന് പറയുമ്പോൾ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളില് നമ്മളുടെ ഇന്ദ്രിയങ്ങൾ അതിൽ കാണുമ്പോൾ എന്താണ് സംഭവിക്കുക? നമുക്ക് അതിനകത്ത് കാമം ഉണ്ടാകും. ഇപ്പൊ നമ്മളുടെ കണ്ണ്, ഇപ്പൊ ഒരു പുരുഷന് ഒരു സ്ത്രീയെ കാണുമ്പോൾ ആ സ്ത്രീ, നമ്മുടെ ആ പുരുഷന്റെ കണ്ണുകൾ ആ സ്ത്രീയിൽ പതിഞ്ഞു. അപ്പൊ സെൻസ് ഓബ്ജക്റ്റ് ആണ്. ആ വസ്തുവിൽ പതിഞ്ഞപ്പോൾ ആ കണ്ണുകൾക്ക് അതിൽ ആകർഷണം തോന്നിയിട്ട് കാമം ഉണ്ടാകുന്നു. കാമം ഉണ്ടായി. ആ കാമം സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ എന്ത് വരും? കാമം സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ക്രോധമുണ്ടാകുന്നു. അതാണ് ഓരോ വിഷയത്തിലും നമ്മൾ ഏർപ്പെടുമ്പോൾ ആ വിഷയത്തിൽ, അല്ലെങ്കിൽ നമുക്ക് ഫുഡിന്റെ കാര്യം തന്നെ എടുക്കാം. ആ ഒരു ഫുഡില് നമ്മൾ കണ്ടപ്പോൾ അതിയായി നമ്മുടെ നാവിനെ നിയന്ത്രിക്കാൻ പറ്റാതായി. അപ്പൊ അതില് കാമം ഉണ്ടാകുന്നു. എനിക്കത് വേണം എന്നുള്ള ആഗ്രഹം. കിട്ടാതെ വരുമ്പോ ദേഷ്യം വരുന്നു. അപ്പൊ അതിനോട് അതിയായിട്ടുള്ള അത്യാഗ്രഹം വരുന്നു. അത് കിട്ടിക്കഴിഞ്ഞാലും വീണ്ടും വീണ്ടും വേണമെന്നുള്ള തോന്നൽ. പിന്നെ അത് കിട്ടാതെ വരുമ്പോഴത്തേക്കും നമുക്ക് ദേഷ്യം വരുന്നു. അതാണ്. പിന്നെന്താ? ദേഷ്യം വന്നു കഴിഞ്ഞാൽ ക്രോധാത് ഭവതി സമ്മോഹ സ്മൃതി വിഭ്രമ. ക്രോധം വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആകെ ഇല്യൂഷനിലാവും. പിന്നെ നമ്മളുടെ ബുദ്ധി നശിക്കും, നമ്മൾ ഓർമ്മ പോകും. സ്മൃതി വിഭ്രമ സ്മൃതിഭ്രംശോ ബുദ്ധിനാശോ പിന്നെ ബുദ്ധി നശിക്കുന്നു. ശരിയും തെറ്റും എന്താന്ന് അറിയാത്ത രീതിയിലേക്ക് പോവുകയാണ് നമ്മള്. ഇത് നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചതാണല്ലേ. അപ്പൊ ഇതാണ് ഈ ഒരുപാട് കൊലപാതകങ്ങൾ നടക്കുമ്പോ പല ആൾക്കാരടുത്തും ചോദിക്കുമ്പോ അവര് പറയും, എനിക്ക് ആ ഒരു സമയത്ത് എന്നെ നിയന്ത്രിക്കാൻ പറ്റിയില്ല, പിന്നെ ചെയ്തു കഴിയുമ്പോഴാണ് ഞാൻ എന്തിനാ ചെയ്തത്. അത് അവര് ആഗ്രഹിച്ച കാര്യം സാധിക്കാതിരുന്നു. ദേഷ്യം വന്നു. ദേഷ്യം വന്നപ്പോൾ എന്താണ്? വിഭ്രമം. ക്രോധാത് ഭവതി സമ്മോഹമുണ്ടായി. ആകെ ഇല്യൂഷനിലായി. പിന്നെ ഓർമ്മ തന്നെ നശിച്ചു. ചെയ്യുന്നത് തെറ്റാണെന്നുള്ള ബോധം തന്നെ നശിച്ചു. ബുദ്ധി നശിച്ചു. ശരിയും തെറ്റും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോയി.
ആ സമയത്ത് വേറെ ഒന്നും ചിന്തിക്കുന്നില്ലല്ലേ, ആ ദേഷ്യം തീർക്കുക, ആ ദേഷ്യത്തിന് ഓരോന്ന് ചെയ്യുക, അതാണ് അവിടെ സംഭവിക്കുന്നത്. അവസാനം എന്താണ്? വിനാശത്തിലേക്ക് കടക്കുകയാണ്. അപ്പൊ ഇതെല്ലാം എന്താണ് നമ്മളൊക്കെ പറഞ്ഞു തരുന്നത്? നമ്മൾ ഒരു വസ്തുവായിട്ട് സമ്പർക്കം വരുന്നത് എപ്പോഴാണ്? നമ്മളുടെ സംഘം, നമ്മൾ ആരുമായിട്ടാണോ കൂടുതൽ സമയം ചെലവഴിക്കുന്നത്, ആരുമായിട്ടാണോ നമ്മളുടെ കൂട്ടുകെട്ട്, ആ കൂട്ടുകെട്ട് നമ്മളെ ഒരുപാട് സ്വാധീനിക്കും. ആ ഭൗതികവാദികളുമായിട്ട് കൂട്ടുകെട്ടുമ്പോൾ, ഇപ്പൊ ഒരു ബിസിനസ്സുകാരനുമായിട്ടാണ് നമ്മൾ കൂടുതൽ സമ്പർക്കം ചെയ്യുന്നതെങ്കിൽ ആ വ്യക്തിയുടെ കാഴ്ചപ്പാടിലേക്കായിരിക്കും നമ്മളുടെ ചിന്താഗതി. ആ വ്യക്തി എങ്ങനെ ബിസിനസ്സിൽ ലാഭം വരുത്താം, അതിനെന്തൊക്കെ ചെയ്യാം, ആ ചിന്താഗതിയിലേക്ക് നമ്മളും മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ എങ്ങനെയുള്ള വ്യക്തികളുമായിട്ടാണ് കൂടുതൽ സമയം നമ്മൾ സംഘം ചേരേണ്ടത്? ഭക്തന്മാരുമായിട്ടാണ് സംഘം ചേരേണ്ടത്. ഭക്തന്മാരുമായിട്ട് സംഘം ചേർന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നാശം തന്നെയാണ്. സാധാരണ ഭൗതികമായിട്ടുള്ള ഒരു ആ വ്യക്തിയുടെ അടുത്ത് ചോദിക്കുമ്പോൾ അതെങ്ങനെ നാശമാവും? ആ വ്യക്തിക്ക് ലാഭമല്ലേ ഞാൻ കൊടുത്തത്? എത്ര പണമാണ്? ഇപ്പൊ ഒരു ബിസിനസ്സുകാരൻ പറയുന്നത് എന്റെ കൂടുതലുള്ള സമ്പർക്കം കൊണ്ട് അവന് എന്തുമാത്രം പണം സമ്പാദിക്കാൻ സാധിച്ചു. പക്ഷെ പണമാണോ നമ്മളുടെ ഈ ജന്മ ഉദ്ദേശം എന്ന് പറയുന്ന? പണം സമ്പാദിക്കുക എന്നുള്ളതാണോ? എന്താണ് മനുഷ്യജന്മത്തിൽ നമ്മൾ ചെയ്യേണ്ടത്? ഹരേ കൃഷ്ണ. ഭക്തിയുത സേവനം മാതാജി. സേവനം, നമ്മുടെ ധർമ്മത്തെ തന്നെ മറന്നാണ് എല്ലാരും ജീവിക്കുന്നത്. എന്താണ് ഭഗവത് പ്രണീതം. അതെ, നമ്മുടെ ധർമ്മം അത് ഭഗവാനെ അറിയുക. സവൈ പുംസാം പരോധർമ്മോ യഥോ ഭക്തിർ അധോക്ഷജേ. ആ അധോക്ഷനോടുള്ള ഭക്തിയാണ് നമ്മൾ വളർത്തേണ്ടത്. അല്ലാതെ കൂടുതൽ സമ്പാദിക്കുകയോ ഒരുപാട് പ്രശസ്തി ലഭിക്കുകയോ കൂടുതൽ പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടുപിടിക്കുകയോ സമൂഹത്തിന് ഉതകുന്നതായിട്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ കണ്ടുപിടിക്കുന്നു. അപ്പൊ സാമൂഹിക സേവനമോ? ഇതൊന്നുമല്ല. ഭഗവത് സേവനമാണ്. ഭഗവാനെ സേവിച്ചാൽ എല്ലാവർക്കും സേവനമായതിന് തുല്യമാണ്. അതാണ് ഏറ്റവും വലിയ ധർമ്മം. ഇപ്പൊ ഒരു ഉപ്പ് എന്ന് പറഞ്ഞാൽ ഉപ്പ് രസമാണ് ഉപ്പിന്റെ ധർമ്മം. ഒരു പഞ്ചസാരയുടെ ധർമ്മം എന്ന് പറഞ്ഞാൽ മധുരമാണ്. ഇപ്പൊ ചായക്കകത്ത് പഞ്ചസാര ഇട്ട് കലക്കിയിട്ട് ആ ചായക്ക് ഉപ്പ് ചവയാണെന്നുണ്ടെങ്കിൽ എന്തോ പ്രശ്നമുണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. അതേപോലെയാണ് നമ്മളുടെ മനുഷ്യൻ. നമ്മളെ മനുഷ്യനായിട്ടൊരു ജന്മം കിട്ടിയിട്ട് മൃഗത്തിനെ പോലെ പെരുമാറുക എന്ന് പറഞ്ഞാല് അതായത് ആഹാര നിദ്ര ഭയമൈഥുനം ച. ആഹാരം കഴിക്കുക, ഉറങ്ങുക, പ്രത്യുത്പാദനം ചെയ്യുക, കൂടാതെ ഡിഫെൻഡ് ചെയ്യുക, അവനവന്റെ നിലനിൽപ്പിന് വേണ്ടി മറ്റുള്ളവരുമായിട്ട് ഫൈറ്റ് ചെയ്ത് നിൽക്കുക. ഈ 4 കാര്യങ്ങൾ മൃഗങ്ങളും ചെയ്യുന്നു. അപ്പൊ ഈ മനുഷ്യ ജന്മത്തിന് എന്തോ ഒരു പ്രശ്നമാണ് ഈ 4 കാര്യം മാത്രം ചെയ്താൽ. അപ്പോൾ മനുഷ്യന്റെ ധർമ്മം അത് ഭഗവാനെ അറിയുക, ഭക്തിയുത സേവനം ചെയ്യുക. അപ്പൊ അങ്ങനെ ഭക്തിയുത സേവനം ചെയ്യണമെങ്കിൽ നമ്മൾ ഭക്തരുമായിട്ട് സഹകരിക്കണം. അപ്പൊ ഈ ഭക്തരുമായിട്ട് സഹകരിക്കുമ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു ശ്ലോകത്തിൽ എങ്ങനെ ഭക്തരുമായി സഹവസിക്കേണ്ടത് എന്ന് വിശദീകരിക്കുകയാണ് നമ്മളുടെ ഈ 4ാമത്തെ ശ്ലോകം. പിന്നെ 5ഉം 6ഉം ശ്ലോകങ്ങളിൽ വിവിധ തരത്തിലുള്ള ഭക്തന്മാരുമായിട്ട് എങ്ങനെ ബന്ധപ്പെടാം എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഇതാണ് നമ്മളുടെ 4ാമത്തെ ശ്ലോകം. ദദാതി പ്രതിഗ്രഹണാദി ഗുഹ്യമാഖ്യാദി പൃച്ഛതി പുങ്ക്തേ ഭോജയതേ ചൈവ ഷഡ്വിധം പ്രീതിലക്ഷണം. ദദാതി പ്രതിഗ്രഹണാദി ഗുഹ്യമാഖ്യാദി പൃച്ഛതി ഭുങ്ക്തേ ഭോജയതേ ചൈവ ഷഡ്വിധം പ്രീതിലക്ഷണം. അപ്പൊ ഇവിടെ പ്രീതിലക്ഷണമായിട്ടുള്ള 4 കാര്യങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ഷഡ്വിധം പ്രീതിലക്ഷണം എന്തൊക്കെയാണ്? ദദാതി, പ്രതിഗ്രഹണാദി. ഇതെല്ലാം 3 പേറുകളാണ്. ദദാതി എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കുക, പ്രതിഗ്രഹണാദി ദദാതി കൊടുക്കുക, പ്രതിഗ്രഹണാദി എന്ന് പറഞ്ഞാൽ സ്വീകരിക്കുക. അപ്പൊ എന്താണ് നമ്മൾ കൊടുക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്നത്? എന്തെങ്കിലും നമ്മൾ ഗിഫ്റ്റ്, ഇപ്പം സാധാരണ ഭൗതികമായിട്ട് ജീവിക്കുന്ന വ്യക്തികൾ തന്നെ ചെയ്യുന്നതാണ്. നമുക്ക് ഒരാളോട് ആ ഒരു വ്യക്തിയോട് നമ്മളുടെ സ്നേഹം കാണിക്കാൻ, ആ വ്യക്തിയെ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്, നമ്മൾ ഒരു സ്ഥാനം കൊടുത്തിട്ടുണ്ട് എന്ന് കാണിക്കാൻ നമ്മൾ അവർക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കും, കൂടാതെ നമ്മൾ ഗിഫ്റ്റ് സ്വീകരിക്കും. അതുപോലെ ഭക്തന്മാരുമായിട്ടും നമ്മൾ ദദാതി പ്രതിഗ്രഹണാദി, നമ്മൾ കൊടുക്കുന്നു,
സ്വീകരിക്കുന്നു. സമ്മാനങ്ങൾ കൊടുക്കുന്നു, സ്വീകരിക്കുന്നു. അതാണ് ആദ്യത്തേത്. ദദാതി കൊടുക്കുന്നു, പ്രതിഗ്രഹണാദി എന്ന് പറഞ്ഞാൽ സ്വീകരിക്കുന്നു. ഇനി അടുത്ത ലൈനിലുള്ളത് ഗുഹ്യമാഖ്യാതി പൃച്ഛതി. ഗുഹ്യം, ഗുഹ്യം എന്ന് പറഞ്ഞാൽ രഹസ്യം. മാഖ്യാതി മനസ്സ് തുറക്കുക. ആരുമായിട്ട് മനസ്സ് തുറക്കണം? ഭക്തന്മാരുമായിട്ട് മനസ്സ് തുറക്കുക. ഗുഹ്യമാഖ്യാതി പൃച്ഛതി, ഭക്തന്മാരോട് മനസ്സ് തുറന്ന് സംസാരിക്കുക. ഗുഹ്യ പൃച്ഛതി എന്ന് പറഞ്ഞാൽ ഗുഹ്യം എന്ന് പറഞ്ഞാൽ രഹസ്യം. നമ്മൾ അങ്ങോട്ട് മനസ്സ് തുറക്കുക, കൂടാതെ നമ്മളും കേൾക്കുക. അതാണ് നമ്മളോട് പറയുന്നു. രഹസ്യങ്ങൾ നമ്മളോട് പറയുന്നു, നമ്മളും കേൾക്കുന്നു, കൂടാതെ നമ്മളും രഹസ്യം അങ്ങോട്ട് പറയുന്നു. അപ്പൊ കേൾക്കുക, പറയുക. എന്താണ് രഹസ്യം? ഇപ്പൊ നമുക്ക് തന്നെ ഇപ്പൊ സാധാരണ ജീവിതത്തിലും ഒരു ബെസ്റ്റ് ഫ്രണ്ട് കാണും. നമ്മള് എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്ന ഒരു വ്യക്തി കാണും. അതേപോലെ ആ വ്യക്തിയും കൂടുതൽ കാര്യങ്ങൾ തുറന്നു പറയുന്ന നമ്മളുടെ അടുത്തായിരിക്കും. അപ്പൊ അതുപോലുള്ള റിലേഷൻ ഭക്തന്മാരുടെ ഇടയിൽ നമ്മൾ ഉണ്ടാക്കുക. ആ ഗുഹ്യം ശരിക്കും നമ്മൾ ഈ രഹസ്യങ്ങൾ ഭൗതികമായിട്ടുള്ള വ്യക്തികളിലേക്കാളും പറയുന്നതിൽ ഏറ്റവും ഉചിതം നമ്മുടെ ഭക്തന്മാരോട് പറയുമ്പോഴാണ്. കാരണം ഭൗതികവാദികൾ അവര് ശാരീരിക ബോധത്തിലുള്ളവരാണ്. കൂടാതെ അവർക്ക് അതിനെ തരണം ചെയ്യാനുള്ള ശരിക്കുള്ള ഉത്തരം അവരുടെ കയ്യിലും കാണില്ല. കൂടാതെ അവര് ചിലപ്പോൾ നമ്മൾ രഹസ്യമായിട്ട് പറയുന്ന കാര്യം മറ്റുള്ളവരുടെ അടുത്ത് പറഞ്ഞെന്നും വരാം. പക്ഷേ ഒരു ഭക്തനുമായിട്ടുള്ള ആ ബന്ധം അതാണ് ദൃഢമാക്കേണ്ടത്. ഒരു ഭക്തനുമായിട്ട് ഗുഹ്യം രഹസ്യം പറയുക, കൂടാതെ നമ്മളും കേൾക്കുക. അതാണ് ആ ഒരു പേർ. അപ്പൊ ആദ്യത്തെ ഗിഫ്റ്റ് കൊടുക്കുക, സമ്മാനം കൊടുക്കുക, സമ്മാനം സ്വീകരിക്കുക. രണ്ടാമത്തത് നമ്മള് രഹസ്യം പറയുക, രഹസ്യം കേൾക്കുക. ഭുങ്ക്തേ ഭോജേതേ ചെയ്വ. ഭുങ്ക്തേ ഭോജേതേ എന്ന് പറയുമ്പോ പ്രസാദം സ്വീകരിക്കുന്നു, ഭോജേതേ പ്രസാദം കൊടുക്കുന്നു. പ്രസാദം ഭുങ്ക്തേ എന്ന് പറഞ്ഞാൽ സ്വീകരിക്കുന്നു, ഭോജേതേ എന്ന് പറഞ്ഞാൽ പ്രസാദം നമ്മൾ കൊടുക്കുന്നു. ഇങ്ങനെ ഈ 6 കാര്യങ്ങൾ, ഇതാണ് പ്രീതി ലക്ഷണം. പ്രീതി ലക്ഷണമായിട്ടുള്ള ആ ഭക്തനുമായിട്ടുള്ള ഒരു നല്ലൊരു പ്രീതി സന്തോഷകരമായിട്ടുള്ള ഒരു ബന്ധം സ്ഥാപിക്കുന്നത് ഈ 3 ജോഡികൾ നമ്മൾ ചെയ്യുമ്പോഴാണ്. എന്താണ് 3 ജോഡികൾ? ആദ്യം നമ്മൾ കൊടുക്കുന്നു, സ്വീകരിക്കുന്നു, രഹസ്യം പറയുന്നു, കേൾക്കുന്നു, പ്രസാദം കൊടുക്കുന്നു, പ്രസാദം സ്വീകരിക്കുന്നു. ദദാതി പ്രതിഗ്രഹണാദി ഗുഹ്യമാഖ്യാതി പൃച്ഛതി ഭുങ്ക്തേ ഭോജേതേ ചൈവ ഷഡ്വിധം പ്രീതി ലക്ഷണം. അപ്പോൾ നമുക്ക് നോക്കാം. ദാനധർമ്മങ്ങൾ ചെയ്യുക, ദാനധർമ്മങ്ങൾ സ്വീകരിക്കുക, ആത്മവിശ്വാസത്തോടെ മനസ്സ് വെളിപ്പെടുത്തുക, രഹസ്യമായി അന്വേഷിക്കുക, പ്രസാദം സ്വീകരിക്കുക, പ്രസാദം നൽകുക എന്നിവ ഒരു ഭക്തൻ മറ്റൊരാളും പങ്കിടുന്ന സ്നേഹത്തിന്റെ 6 ലക്ഷണം. അപ്പൊ സ്നേഹത്തിന്റെ ഒരു ഭക്തന്മാരുമായിട്ടുള്ള ഒരു സ്നേഹബന്ധം സ്ഥാപിക്കാനുള്ള 6 ലക്ഷണങ്ങളാണ് ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, നമുക്ക് ഇപ്പോ ഒരു സാധാരണ ഒരു വ്യക്തി കാണുന്ന ആ ബന്ധം അത് ഭക്തന്മാരുമായിട്ടും നമ്മൾ വളർത്തിയെടുക്കുക. അതിനുവേണ്ടിയാണ് നമുക്ക് ഭക്തി വൃക്ഷ ക്ലാസ്സിൽ ഇപ്പൊ പുതിയതായിട്ട് ജോയിൻ ചെയ്ത ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലെവൽ 3യുടെ ഭക്തി വൃക്ഷയില് ജോയിൻ ചെയ്യുക. ശ്രീജ മാതാജി അതിന് ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഇപ്പോ വാട്സപ്പ് ഈ സൂം ചാറ്റിൽ ഇട്ട് തരും. അപ്പൊ അതിൽ ജോയിൻ ചെയ്താൽ മതി. ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഈ ഒരു ക്ലാസ്, നമ്മൾ ഉപദേശാമൃതം ക്ലാസ് എന്ന് പറയുന്ന ഇങ്ങനെ ഈ ഒരു ക്ലാസ് മാത്രം അറ്റൻഡ് ചെയ്താൽ പോരാ, നിങ്ങൾ തമ്മിൽ ഡിസ്കസ് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് ഒരു ആത്മബന്ധം എല്ലാവരും തമ്മിലുണ്ടാകും. അപ്പോ ആ ഒരു റിലേഷനാണ് ആ ഭക്തന്മാരുമായിട്ട് സംഘം ചേരുന്നത്. അതാണ് നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത്. കാരണം നമ്മളിപ്പോ ജീവിക്കുന്ന ഈ ഭൗതികമായിട്ടുള്ള സ്ഥലത്ത് തീർച്ചയായിട്ടും ഒരുപാട് എതിർപ്പുകൾ നമുക്ക് വരാം. ചിലര് പറയും വീട്ടില് പ്രശ്നമാണ്, ഭക്തിയിൽ വന്നതിന് ശേഷം ആരും സഹകരിക്കുന്നില്ല, ഒരുപാട് പേര് അകന്നു നിൽക്കുന്നു എന്നൊക്കെ നമുക്ക് തോന്നും. അപ്പോ ചിലപ്പോ നമുക്ക് ഈ ഭക്തിയിൽ വരുമ്പോ ആദ്യമൊക്കെ അന്യമതസ്ഥരുമായിട്ടുള്ള ബന്ധമൊക്കെ നമ്മൾ വേണ്ടാന്ന് വെക്കും. അങ്ങനെയൊക്കെ ചില ചെറിയ തെറ്റുകൾ നമുക്ക് വരും. അപ്പൊ നമ്മൾ ഒരിക്കലും ഈ ഒരു ഭക്തിയിൽ വന്നു എന്ന് പറഞ്ഞ് നമ്മളുടെ ആത്മബന്ധമായിട്ടുള്ള തൊന്നും നമ്മൾ കട്ട് ചെയ്യുന്നില്ല.
അത് നിലനിർത്തുക കൊണ്ട് തന്നെയാണ് നമ്മൾ ഭക്തി ചെയ്യുന്നത്. അപ്പൊ അവരുടെ അടുത്ത് പറയാം, എനിക്കിപ്പോ ഇങ്ങനെയുള്ള ഭക്തിയിൽ വരാനാണ് താല്പര്യം, എനിക്ക് ഇതിൽ ഒരുപാട് സന്തോഷം കിട്ടുന്നു, അതുകൊണ്ട് ഞാൻ ഇനി മുതൽ ഇങ്ങനെയാണ്. അവർക്ക് ആദ്യമൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിലും അവരും അത് അക്സെപ്റ്റ് ചെയ്യും. ശരിക്കും നമ്മള് സന്തോഷമായിട്ട് നിൽക്കുന്ന കാണുമ്പോൾ അവർക്കും തോന്നും, നിങ്ങൾ എന്താണ് ഈ ചെയ്യുന്നത്, ഇത് എനിക്കും കൂടെ ചെയ്താലോ. ഒരു ഭക്തൻ എന്ന് പറഞ്ഞാൽ ഏത് സാഹചര്യം വന്നാലും അവൻ സന്തോഷത്തിലായിരിക്കും. അപ്പൊ സന്തോഷം എന്ന് പറയുന്നത് നമ്മളുടെ ഉള്ളിലാണ്. നമ്മളുടെ ആ സന്തോഷം ഭൗതികമായിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ, ബാക്കി സാധാരണ നമ്മളെല്ലാം സന്തോഷം കണ്ടെത്തുന്നത് എന്താണ്, എന്തെങ്കിലും എക്സ്റ്റേണൽ ആയിട്ട് ഭൗതികമായിട്ടുള്ള എന്തെങ്കിലും കാണുകയോ കേൾക്കുകയോ ഒക്കെ ചെയ്യുമ്പോഴാണ് സന്തോഷം. പക്ഷെ ഭൗതികമായിട്ട് ഒന്നും ഇല്ലെങ്കിലും നമുക്ക് എപ്പോഴും സന്തോഷമായിട്ട് ഇരിക്കാൻ സാധിക്കും. അപ്പൊ നമ്മൾ എല്ലാവരുടെ നല്ല രീതിയിൽ പെരുമാറുമ്പോൾ അവർക്കും തോന്നും, അവർക്കും നമ്മളോട് ഒരു സ്നേഹം തോന്നിയിട്ട് എനിക്കും അവരെ പോലെ ആകണം എന്ന്, നമ്മളെ കണ്ട് മറ്റുള്ളവർക്ക് നമ്മളെ പോലെ ആകാൻ തോന്നണം. എപ്പോഴും നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കും. ഇപ്പോ ചിലർക്ക് ഇപ്പോ എന്തെങ്കിലും ഇപ്പൊ ജോലി സ്ഥലത്ത് തന്നെ ആണെങ്കിൽ എന്തെങ്കിലും പ്രശ്നം വരികയോ അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ ഉദ്ദേശിച്ച കാര്യം സാധിച്ചില്ലെങ്കിലോ നമ്മൾ സങ്കടപ്പെട്ടിരിക്കും. പക്ഷെ ഒരു ഭക്തൻ എങ്ങനെയാണോ, ഭക്തനെ അതൊന്നും ബാധിക്കില്ല. അപ്പൊ അതാണ് സന്തോഷം എന്ന് പറയുന്നത്. ബാക്കിയുള്ളവര് കൂടുതൽ നല്ല വസ്ത്രം കിട്ടിയാലേ അല്ലെങ്കിൽ നല്ല ഉദ്യോഗം ഉണ്ടെങ്കിലേ അതൊക്കെ വന്നാലും അത് ടെമ്പററി ആണല്ലേ. ചിലർക്ക് പറയും, എനിക്ക് ജോലി കിട്ടിയാൽ ഞാൻ ഒരു ഗവൺമെന്റ് ജോലി കിട്ടിയാൽ എന്റെ ജീവിതം സന്തോഷകരമാകും, അതിനുവേണ്ടി പ്രയത്നിക്കും. അങ്ങനെ ജോലി കിട്ടുമ്പോൾ ഒരു സന്തോഷം കാണും. പക്ഷെ ആ സന്തോഷം എത്ര നേരം നിൽക്കും? കുറെ കഴിയുമ്പോൾ പിന്നെ ആ ജോലി സ്ഥലത്തുള്ള പ്രശ്നങ്ങളോ അതും ഇതും അങ്ങനത്തെ ഓരോ കാര്യങ്ങളും വന്നാൽ അതങ്ങ് പോകും. പിന്നെ ഒരു വീട് വെക്കുമ്പോൾ ഞാൻ സന്തോഷമാകുമെന്ന് വിചാരിക്കും. ഒരു വീട് വെച്ചു, ആ സമയത്ത് കുറച്ച് നാളത്തേക്ക് ആ സന്തോഷം നിൽക്കും. വീണ്ടും എന്താണ്, പഴയതുപോലെ നമ്മൾ ആ വീട്ടിൽ താമസിച്ച് ചെയ്യുമ്പോഴും പല പല പ്രശ്നങ്ങൾ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കും. അപ്പൊ സന്തോഷം എന്ന് പറയുന്നത് ഈ ഭൗതികമായിട്ടുള്ള കാര്യത്തിലല്ല, നമ്മളുടെ ഉള്ളിലാണ് ഉള്ളത്. അപ്പൊ ആ സന്തോഷം നിലനിർത്താൻ നമുക്ക് ഭക്തന്മാരുമായിട്ടുള്ള സംഘം വേണം. ആ ഭക്തന്മാരുമായിട്ട് നമ്മൾ നല്ല ഒരു സ്നേഹബന്ധം സ്ഥാപിക്കണം. അപ്പൊ ആ സ്നേഹബന്ധത്തിലാണ് ആദ്യം പറയുന്നത് ദദാതി പ്രതിഗ്രഹണാതി. നമ്മൾ ദാനം ചെയ്യുക, കൂടാതെ നമ്മളും ദാനം സ്വീകരിക്കുക. ഗിഫ്റ്റ് കൊടുക്കുക, ഗിഫ്റ്റ് സ്വീകരിക്കുക. അപ്പൊ എന്താണ് ഈ ദാനം ചെയ്യേണ്ടത്? ഒരു ഭക്തൻ ഏറ്റവും നല്ല ഒരു മനുഷ്യ സേവനം ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന പോലെ ഫുഡ് കൊടുക്കുക അല്ലെങ്കിൽ അവന് ഷെൽട്ടർ കൊടുക്കുക, ഇതിനേക്കാളും വലിയ ഒരു സേവനമാണ് എന്ത് ദാനം ചെയ്യുന്നതാണ്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും, ഈ പ്രപഞ്ചത്തിലെ തന്നെ ഏറ്റവും വലിയൊരു ദാനമാണ് എന്ത് നമുക്ക് ദാനം ചെയ്യുന്നതാണ്? ജ്ഞാനത്തെ, നമ്മളെ അറിവിനെ വേറുള്ളവർക്ക് പറഞ്ഞു കൊടുക്കും. ഓക്കെ, നമ്മുടെ ആധ്യാത്മിക ജ്ഞാനം. ഓക്കെ, അതിന് ഉപരി ഒരു അന്നദാനം, പ്രസാദം, നമ്മള് ഭഗവാൻ ഓഫർ ചെയ്ത പ്രസാദം. പ്രസാദം അത് പറയുന്നുണ്ട്. പ്രസാദം നമ്മൾ പറയുന്നുണ്ടല്ലോ, പ്രസാദം കൊടുക്കുക. ഭുങ്ക്തേ ഭോജേതേ എന്ന് പറഞ്ഞാൽ പ്രസാദം കൊടുക്കുക, പ്രസാദം സ്വീകരിക്കുക, അത് അതിൽ വരും. ഇതിപ്പോ ദാനം ചെയ്യുന്നത് വേറെ ഇതിനേക്കാളും വലിയൊരു ദാനമുണ്ട്. എന്താണ്? നമ്മളൊരു ആദ്യമായിട്ടെന്ന് പറഞ്ഞാൽ നമ്മളെ ഒരു റിലേറ്റീവ് ആണ്, നമുക്ക് അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ദാനം. ആ ധന്യവാദജി പറഞ്ഞു. നാമം ചൊല്ലും. നാമസങ്കീർത്തനം, നാമം ജപിക്കാൻ പറയുക, അത് ഏറ്റവും വലിയ ദാനം. നമ്മൾ ഒരു പൈസ ചെലവില്ല, ഒന്നുമില്ല. നമുക്ക് എന്താണ് ചെയ്യേണ്ടത്? നാമം ജപിക്കുക. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഈ നാമം എല്ലാം നമുക്കറിയാവുന്ന ഇത് ചൊല്ലുക. നമ്മൾ തന്നെ എക്സാമ്പിൾ ആയിട്ട് പറയാ, എനിക്കിത് ചൊല്ലി എനിക്ക് നല്ല മാറ്റമുണ്ട്, ജീവിതത്തിൽ ഒരുപാട് വിഷമങ്ങളൊക്കെ അനുഭവിച്ചതാണ്, പക്ഷെ നമ്മുടെ എല്ലാ വിഷമങ്ങളും മാറിയത് ഈ ഒരു നാമജപത്തിലാണ്. അത് നമ്മൾ ദാനമായി കൊടുക്കുക. ഈ നാമജപത്തിന്റെ ശക്തി നമുക്കറിയാല്ലേ. അത് ഈ നാമം ജപിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാരും, എല്ലാ ജീവജാലങ്ങളും ഭഗവാന്റെ അംശമാണ്. അപ്പോ ഈ പറയുന്ന ഓരോ ജീവജാലങ്ങൾക്ക് വരെ നാമം ജപിച്ചാല്, നമ്മൾ ഉറക്കം നാമം ജപിക്കുമ്പോ ഒരു കൊതുകോ പാറ്റയോ ക്ഷുദ്രജീവികളോ അവർക്ക് വരെ അതിൽ നിന്ന് മോക്ഷം ലഭിക്കുകയാണ്. അപ്പൊ ഇതിലും വലുതായിട്ട് ഇത്രയും ശക്തിയുള്ള ഭഗവാന്റെ ആ നാമത്തിലാണ് ഭഗവാന്റെ എല്ലാ ശക്തിയും സ്വരൂപിച്ചിരിക്കുന്നത്. ആ നാമം നമ്മൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക, ദാനം കൊടുക്കുക.
അത് ഏറ്റവും വലിയ ഒരു ദാനധർമ്മം തന്നെയാണ്. അപ്പൊ നാമം ജപിക്കുക, അവരെ കൊണ്ട് നാമം ജപിപ്പിക്കുക. കൂടാതെ നമ്മൾ ഉറക്ക നാമം ജപിക്കുമ്പോൾ അവര് കേൾക്കുക. ഇപ്പൊ ഒരാൾ ഏത് സമയവും ഹരേ കൃഷ്ണ എന്നും പറഞ്ഞുകൊണ്ടിരിക്കുക, അയാൾ ആ തമാശയ്ക്ക് പോലും, നമ്മളെ കളിയാക്കാൻ പോലും ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതുപോലും അജ്ഞാത സുഹൃതിയായിട്ട് അയാളിൽ വരികയാണ്. അത്ര ശക്തിയാണ് നമ്മളുടെ ഹരിനാമത്തിന്. ഇപ്പൊ ചൈതന്യ മഹാപ്രഭു, ഭഗവാൻ തന്നെ ചൈതന്യ മഹാപ്രഭു ആയിട്ട് വന്ന് നമുക്ക് എല്ലാവർക്കും തന്ന ഈ ഒരു വലിയ ദാനം, അത് നമ്മൾ കൊടുക്കുക. പിന്നെ നമുക്ക് എന്താ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാൻ പറ്റുന്നത്? നാമം ജപിക്കാം, പറഞ്ഞു കൊടുക്കാം. പിന്നെ നമുക്ക് എന്ത് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാം? പുസ്തകം കൊടുക്കാം. ഭഗവത്ഗീത പോലെ ഉള്ള നമ്മുടെ പ്രഭുപാദയുടെ ഈ ഗുരുശിഷ്യ പരമ്പരയിൽ വന്ന ഭഗവത്ഗീത, ഏതേലും ഭഗവത്ഗീത അല്ലാതെ നമുക്കറിയാലോ, ഗുരുശിഷ്യ പരമ്പരയിൽ കൂടി വന്ന ജ്ഞാനമുള്ള ഭഗവത്ഗീത പോലുള്ള പുസ്തകം നമുക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ സമൂഹത്തെ പോഷിപ്പിക്കുന്നത് ഈ 6 സൗകര്യങ്ങൾക്കായി കൃഷ്ണാബോധ സംഘം രൂപീകരിച്ചു. അപ്പൊ കൃഷ്ണാവബോധത്തിൽ ഈ ഇസ്കോണിൽ വന്നാൽ തന്നെ നമുക്ക് ഈ 6 കാര്യത്തിലുള്ള ബന്ധം നമുക്ക് രൂപീകരിക്കുന്നുണ്ട്. അപ്പൊ ഭക്തർ തമ്മിലുള്ള സ്നേഹപരമായ മാറ്റം, സമൂഹമായി വരുന്നു പരസ്പര ബന്ധം കൃഷ്ണാബോധ സംഘം നൽകുന്നു. അപ്പൊ ആദ്യം സമ്മാനം കൊടുക്കുന്നു. അപ്പൊ ഈ സമ്മാനം കൊടുക്കുമ്പോൾ എന്താണ് നമ്മൾ കൊടുക്കുന്നതെന്ന് പറഞ്ഞത്? ഹരിനാമം എല്ലാവർക്കും കൊടുക്കാം, പ്രസാദം കൊടുക്കാം. പിന്നെ ഇതുപോലെ ഭാഗവതം, ഭഗവത്ഗീത പോലെയുള്ള പുസ്തകങ്ങൾ നമുക്ക് ദാനമായിട്ട് കൊടുക്കാം. പിന്നെ ഒരു ഗൃഹസ്ഥൻ, ഒരു കുടുംബ ജീവിതത്തിൽ നയിക്കുന്ന ഒരു അപ്പൊ ഈ ഗൃഹസ്ഥൻ എങ്ങനെയാണ് തന്റെ കയ്യിലുള്ള വരുമാനത്തെ ഡിവൈഡ് ചെയ്ത് കൊടുക്കേണ്ടത്? നമ്മളിത് നേരത്തെ കണ്ടു. രൂപ ഗോസ്വാമി എങ്ങനെയാണ് ചെയ്തത്? അതാണ് ബെസ്റ്റ് എക്സാമ്പിൾ. ഭക്തിയുത സേവനത്തിന് 25% ബന്ധുക്കൾക്ക്, 25% അത്യാവശ്യം തനിക്ക് വരുന്ന സ്വന്തം ആയിട്ടുള്ള ആവശ്യത്തിന് വേണ്ടി. അതെ, ഇതാണ്. അപ്പൊ ഒരു ഗൃഹസ്ഥൻ തനിക്ക് കിട്ടുന്നതിന്റെ 50% ഇതുപോലെ ഉള്ള ഭക്തിയുത സേവനത്തിന് വേണ്ടി ഉപയോഗിക്കുക. അപ്പൊ 50% അതില് ഭക്തിയുത സേവനം എന്ന് പറയുമ്പോൾ നമ്മൾ ഇതുപോലെ ദാനം കൊടുക്കുന്നതും ഭക്തിയിൽ വരുന്നുണ്ട്. ക്ഷേത്ര നിർമ്മാണത്തിന് വേണ്ടി നമ്മൾ കുറച്ച് പണം ക്ഷേത്ര നിർമ്മാണത്തിന് വേണ്ടി കൊടുക്കാം. കൂടാതെ ഇതുപോലെ പുസ്തകങ്ങൾ ദാനം കൊടുക്കാൻ. ഇപ്പൊ നമ്മൾ കണ്ടു അല്ലേ, കഴിഞ്ഞ മാസം എന്ന് പറയുന്നത് ഭഗവത്ഗീത മാരത്തോൺ ആയിരുന്നു. അപ്പൊ ഒരുപാട് പേർക്ക്, എത്ര ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് നമുക്ക് പുസ്തകങ്ങൾ കൊടുക്കാൻ സാധിച്ചു. അപ്പൊ അതുപോലെ പുസ്തകങ്ങൾ കൊടുക്കാനും അങ്ങനെ അവർക്ക് ജ്ഞാനം പ്രദാനം ചെയ്യാനായിട്ട് ഒരു ഗൃഹസ്ഥൻ ചെയ്യേണ്ട പ്രധാന കടമയാണ് 50% ദാനം നൽകുന്നതിന്. ഏറ്റവും വലിയ ചാരിറ്റി എന്ന് പറയുന്നത് ഹരിനാമം. അത് എല്ലാ തടസ്സങ്ങളെയും വിശദീകരിക്കുന്നു. ഹരിനാമം എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുക. പിന്നെ പ്രസാദവും നേരത്തെ പറഞ്ഞു, പ്രസാദവും കൊടുക്കുക. അപ്പൊ പ്രസാദം വീണ്ടും ഈ ശ്ലോകത്തില് എടുത്തു പറയുന്നുണ്ട്, പ്രസാദം കൊടുക്കുക, പ്രസാദം സ്വീകരിക്കുക എന്നുള്ളത്. പിന്നെ രണ്ടാമത് നമ്മൾ കണ്ടു ആത്മവിശ്വാസത്തോടെയുള്ള സംസാരം. അതായത് ഭുങ്ക്തേ ഭോജയത്തെ ചെയ്യുക, ഭുങ്ക്തേ ഭോജയത്തെ അല്ല, ഗുഹ്യമാഖ്യാതി പൃച്ഛതി. അപ്പൊ ഗുഹ്യമാഖ്യാതി എന്ന് പറയുമ്പോൾ രഹസ്യങ്ങൾ നമ്മൾ ഷെയർ ചെയ്യുക, കൂടാതെ നമ്മൾ കേൾക്കുക. അപ്പോ നമ്മൾ ആത്മീയ ജീവിതത്തിൽ വരുമ്പോൾ ഒരുപാട് വെല്ലുവിളികൾ നമ്മൾ നേരിടേണ്ടി വരും. നമ്മളെ ഫാമിലിയിൽ ചില പ്രോബ്ലംസ് ഒക്കെ കാണും, സമൂഹത്തിൽ പ്രോബ്ലം കാണും. അപ്പോൾ ചിലപ്പോൾ നമ്മൾ ഭക്തിയും ഈ കുടുംബ ജീവിതവും എല്ലാം കൂടെ കൊണ്ടുപോകാനായിട്ട് നമുക്ക് സാധിക്കണില്ല. അങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കാണും. അപ്പൊ ഇതെന്ത് ചെയ്യണം? ഒരു ഭൗതികവാദിയെ അടുത്ത് ഇത് ഡിസ്കസ് ചെയ്താൽ അയാൾ എന്തായിരിക്കും പറയുന്നത്? എന്തിനാ ഈ ഭക്തി എന്നും പറഞ്ഞു പോകുന്നത്? ഈ നാമം ജപിക്കുന്ന സമയം മതിയല്ലോ ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ. അപ്പോ അങ്ങനെയുള്ള വ്യക്തികളുമായിട്ടല്ല നമ്മളുടെ പ്രശ്നങ്ങളെ, വെല്ലുവിളികളെ ഷെയർ ചെയ്യേണ്ടത്. ഭക്തനുമായിട്ട് അതും സീനിയർ ആയിട്ടുള്ള ഭക്തന്മാർ, അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മളുടെ അതേ തരത്തിലുള്ള ആൾക്കാരുമായിട്ട് സംസാരിച്ചാൽ അവരും അതേ പ്രോബ്ലംസ് ഫേസ് ചെയ്യും. അപ്പൊ അവര് പറയുന്ന കാര്യങ്ങൾ നമ്മളും തമ്മിൽ പിന്നെ അത് എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഒരു സൊല്യൂഷൻ കിട്ടില്ല. അപ്പൊ കുറച്ച് എക്സ്പീരിയൻസ് ഉള്ള ഭക്തിയിൽ ഒരുപാട് വർഷം
നിന്നിട്ടുള്ള സീനിയർ ആയിട്ടുള്ള ശിക്ഷാഗുരുക്കന്മാര് ആയിട്ടുള്ള ബന്ധം, അങ്ങനെ സീനിയർ ആയിട്ടുള്ള ഭക്തന്മാരുമായിട്ട് നമ്മളുടെ വെല്ലുവിളികളെ അവരെടുത്ത് പറയുക. അപ്പൊ അവരെന്താണ് അതിനുള്ള സൊല്യൂഷൻ നമുക്ക് പറഞ്ഞു തരും. കാരണം അവര് ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ കണ്ടിട്ടും കേട്ടിട്ടും എക്സ്പീരിയൻസ് ചെയ്തതുമാണ്. അപ്പൊ നമുക്ക് കറക്റ്റ് ആയിട്ട് നമ്മൾ ഇതിന് എന്താണ് മാർഗം, നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്ന് നമുക്ക് പറഞ്ഞു തരും. അപ്പോ നമ്മളുടെ ആത്മീയ ജീവിതത്തിലുള്ള വെല്ലുവിളികളെ നമുക്ക് മാറ്റാൻ സാധിക്കും. പിന്നെ എന്താണ് നമ്മൾ പറയേണ്ടത്? ബാക്കി ഭക്തന്മാരുമായിട്ട് ചേർന്ന് നമ്മൾ സംസാരിക്കേണ്ടത് എന്താണ്? കൃഷ്ണകഥകൾ പറയുക. നമ്മൾ ഭൗതികമായിട്ടുള്ള ഒന്നും പറയുന്നില്ല. ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുമ്പോഴാണ് അത് പ്രഗൽഭയാകുന്നത്. ഇത് പ്രഗൽഭയല്ല, ഇത് കൃഷ്ണന്റെ കഥയാണ് നമ്മൾ പറയുന്നത്. ഇപ്പൊ ഭഗവത്ഗീതയെ കുറിച്ച് പറയാ, ഭഗവത്ഗീതയിലെ ശ്ലോകങ്ങൾ. ഇപ്പൊ ഈ ഭക്തി വൃക്ഷ ക്ലാസ്സിലും നമ്മൾ ഓരോ ആധ്യാത്മികമായ കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. നമുക്കറിയാവുന്നത് നമ്മൾ പറയുന്നു, മറ്റുള്ളവർക്ക് അറിയാവുന്നത് നമ്മളെടുത്ത് പറയുന്നു. അപ്പൊ ആ ഒരു ബന്ധം അവിടെ സ്ഥാപിക്കുകയാണ്. അത് പ്രഗൽഭയല്ല. അപ്പോൾ മറ്റുള്ളവരോട് യുക്തമായി സംസാരിക്കുക. പിന്നെ മറ്റുള്ള സംസാരങ്ങൾ, ഭൗതികമായിട്ടുള്ള സംസാരങ്ങൾ നമ്മൾ ഒരുപാട് കുറയ്ക്കുക. പിന്നെ നമ്മൾ ഒരു കാര്യം പറഞ്ഞു, വീട്ടിലെ കാര്യം പറഞ്ഞു, എന്റെ വീട്ടിൽ ഇങ്ങനെയാണ്, പിന്നെ അത് പറഞ്ഞു വീട്ടിലേക്ക് സമയം പോകും. നമ്മൾ എന്താ ചെയ്യേണ്ടത്? അങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ കുറച്ചേ സംസാരിക്കാവൂ. കൂടുതലും ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ വെല്ലുവിളികളെല്ലാം സീനിയർ ആയിട്ടുള്ള ഭക്തന്മാരുമായിട്ട് പറഞ്ഞ് അവരതിനുള്ള സൊല്യൂഷൻ നമുക്ക് പറഞ്ഞു തരും. അപ്പൊ നമ്മൾ കേൾക്കുക, നമ്മൾ അതുപോലെ നമ്മളുടെ പ്രശ്നങ്ങൾ പറയുക. നമ്മൾ പിന്നെ ചിലര് നമ്മൾ കുറച്ചൊക്കെ ഒന്ന് ഇമ്പ്രൂവ് ആകുമ്പോൾ ബാക്കിയുള്ള ഭക്തന്മാര് നമ്മളടുത്ത് അവരുടെ പ്രശ്നങ്ങൾ, വെല്ലുവിളികൾ നമ്മളടുത്ത് പറയും. അപ്പൊ നമ്മൾ അത് കേട്ടിട്ട് നമ്മളും അതിനുള്ള സൊല്യൂഷൻ, യുക്തമായിട്ടുള്ള സൊല്യൂഷൻ നമ്മൾ പറഞ്ഞു കൊടുക്കുക. ഇതാണ് കേൾക്കുക, പറഞ്ഞു കൊടുക്കുക. എന്താണ്? ഭൗതികമായിട്ടുള്ളതല്ല, ആത്മീയ ജീവിതത്തിലുള്ള വെല്ലുവിളികളെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുക. ഭഗവത്ഗീത, ഭാഗവതം പോലെയുള്ള ഭഗവാനെ കുറിച്ച് ഉള്ള കാര്യങ്ങൾ മാത്രം കൂടുതൽ സംസാരിക്കുക. പിന്നെ നമ്മൾ പറഞ്ഞു എന്താണ്? പ്രസാദം സ്വീകരിക്കുക, പ്രസാദം കൊടുക്കുക. അപ്പൊ ഒരു മനുഷ്യനെ നമ്മളെ ഒരു മനുഷ്യന്റെ ഹൃദയത്തിലേക്ക് എത്തുന്നത് അവന്റെ വയറിലൂടെയാണ്. ഇപ്പൊ പ്രഭുപാദർ ഇതെന്താണ് ചെയ്തത്? അമേരിക്കയിൽ പോയിട്ട് പ്രഭുപാദർ നന്നായിട്ട് കുക്ക് ചെയ്യും. 2 മണിക്കൂർ കൊണ്ട് ഒരുപാട് വിഭവങ്ങൾ അദ്ദേഹം ഉണ്ടാക്കുമായിരുന്നു. അതിൽ ഏറ്റവും ബെസ്റ്റ് ആണ് ഗുലാബ് ജാമുൻ. അപ്പൊ ഈ ഗുലാബ് ജാമുൻ കഴിക്കാനായിട്ട് തന്നെ ഒരുപാട് പേര് വരുമായിരുന്നു. ഇസ്കോൺ ബുള്ളറ്റ് എന്നായിരുന്നു അതിന് പറയുന്നത്. ഇപ്പൊ ആൾക്കാര് വന്ന് ഇവിടെ ഇസ്കോൺ, അവിടെ ഈ സൺഡേ ഫീസ്റ്റ് ഉണ്ട്, നമുക്ക് അവിടെ പോയി കഴിക്കാമെന്ന് പറഞ്ഞ് അത് കഴിക്കാൻ മാത്രമായിട്ട് വരുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ഈ പ്രസാദം ആരുണ്ടാക്കിയതാണ്? ഭഗവാന്റെ ശുദ്ധ ഭക്തനായിട്ടുള്ള പ്രഭുപാദർ ഉണ്ടാക്കിയ ആ പ്രസാദമാണ് അവര് കഴിക്കുന്നത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി, ആ പ്രസാദത്തിന്റെ ശക്തി എന്തായിരിക്കും? അത് മാത്രം കഴിക്കാൻ വന്ന ആൾക്കാര് പയ്യെ അവര് ഭക്തരായി മാറി. അപ്പോ ഒരു മനുഷ്യന്റെ ഹൃദയത്തിലേക്ക് പോകാനുള്ളത് വയറിലൂടെ. അപ്പൊ അതാണ് പ്രസാദത്തിന്റെ ശക്തി. ഇപ്പോ ഭക്തന്മാര് ഇതുപോലെ ഹോട്ടലിലോ റെസ്റ്റോറന്റിലോ അങ്ങനെ പുറത്തുനിന്നുള്ള ആഹാരം കഴിക്കില്ല. കാരണം എന്താണ് കഴിക്കില്ല എന്ന് പറയാൻ കാരണം? നമ്മൾ കുക്ക് ചെയ്യുമ്പോ നമ്മൾ കാണാതെ തന്നെ കുക്ക് ചെയ്യുന്ന വ്യക്തിയുടെ മനോഭാവം അത് ആഹാരത്തിൽ കൂടെ നമ്മളിലേക്ക് പകരും. അപ്പൊ ഈ കുക്ക് ചെയ്യുന്ന ആള് ഭയങ്കര ദേഷ്യവും ഒരുപാട് അക്രമിയും ആയിട്ടുള്ള, നമുക്കറിയില്ലല്ലോ ഹോട്ടലിലൊക്കെ ആരാണ് ഉണ്ടാക്കുന്നത് എന്നൊന്നും നമുക്കറിയില്ല. അവരുണ്ടാക്കുമ്പോൾ അവരുടെ മനോഭാവം എന്താണ്, അവരുടെ ചിന്താഗതി എന്താണ്, അവരുടെ അവബോധം എന്താണ്, അത് നമ്മളിലേക്ക് പകരുകയാണ്. നമ്മൾ പോലും അറിയില്ല. ഭൗതികമായിട്ട് നോക്കുമ്പോൾ അവര് അതെന്താ കടയിൽ നിന്ന് വാങ്ങിച്ചാൽ നല്ല, നമ്മൾ ടേസ്റ്റ് മാത്രമേ നോക്കുന്നുള്ളൂ. പക്ഷെ ഇതിന്റെ ഉള്ളില് ഇതുപോലെ ഉള്ള ചിന്താഗതികൾ. നമ്മൾ ശുദ്ധമാണ്, പ്യുവർ ആയിട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ കടയിലുള്ള ഹോട്ടൽ ഭക്ഷണങ്ങൾ നമ്മൾ കഴിവതും ഒഴിവാക്കുക. അതുകൊണ്ടാണ് ഭക്തന്മാര് എപ്പോഴും പ്രസാദം മാത്രമേ കഴിക്കുകയുള്ളൂ. പിന്നെ ഒട്ടും പറ്റാത്ത സാഹചര്യങ്ങൾ വരും, ഒരുപാട് ദൂരെ ഇപ്പൊ യാത്ര പോകുമ്പോൾ വെജിറ്റേറിയൻ ഹോട്ടലിൽ മാത്രം കയറുക, പിന്നെ ഉള്ളി വെളുത്തുള്ളി ഇല്ലാത്ത ഫുഡ് കഴിക്കുക. അപ്പൊ നമ്മള് ഭഗവാനെ സ്മരിച്ച് ഭഗവാനെ പ്രാർത്ഥിച്ച് അത് ഒട്ടും പറ്റാത്ത സാഹചര്യത്തിൽ മാത്രം
അല്ലാത്തപ്പോ നമ്മള് ഹോട്ടൽ ഭക്ഷണങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുന്നതാണ് ഏറ്റവും ഉചിതം. കാരണം അത് നമ്മളുടെ കോൺഷ്യസ് അപബോധത്തിനെ വലുതായിട്ട് മാറ്റുകയാണ്. നമ്മൾ പ്രസാദമായി ഭഗവാൻ അർപ്പിച്ച ഭക്ഷണം കഴിക്കുമ്പോഴേ നമ്മളുടെ ചിന്താഗതി നമുക്ക് ഭക്തിയിൽ ഉയരാനും സാധിക്കുകയുള്ളൂ. അപ്പൊ ഭക്തിക്ക് സഹായിക്കുന്നത് പ്രസാദം കഴിക്കുമ്പോൾ നല്ല മാറ്റം. നമ്മളെ വീട്ടിലുള്ളവർക്കും പ്രസാദം കഴിക്കുക. അവരൊന്നും ഭക്തിയില് വന്നിട്ടില്ല, അവര് സപ്പോർട്ട് അല്ലെങ്കിൽ സാരമില്ല, പയ്യെ പയ്യെ അവര് പോലും അറിയാതെ നമ്മൾ പ്രസാദം കൊടുത്തു നോക്കൂ, നല്ല മാറ്റം ഗ്രാജുവലി ഉണ്ടാകും. ഒരു ദിവസം കൊണ്ട് മാറില്ല, എന്നാലും പയ്യെ പയ്യെ അവരിലും നമുക്ക് മാറ്റം കാണാൻ സാധിക്കും. അപ്പൊ നമ്മള് പ്രസാദം കഴിക്കുക. ഇപ്പൊ ഇസ്കോണില് ടെമ്പിൾസിൽ പോയാൽ എന്താണ്, ഇവിടെ ഈ പറഞ്ഞ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. നമ്മള് ദാനം, നമ്മള് ടെമ്പിളിൽ പോയാൽ നമുക്ക് പുസ്തകം വാങ്ങിക്കാം, നമുക്ക് പുസ്തകം അവിടെ ഓഫർ ചെയ്യാം. ഈ നമുക്ക് പണം കൊടുത്ത് ഇത്രയും പുസ്തകങ്ങൾ ഞാൻ ഡൊണേറ്റ് ചെയ്യാന്ന് പറഞ്ഞ് നമുക്ക് അവിടെ ആദ്യത്തെ ദദാതി പ്രതിഗ്രഹണാദി ചെയ്യാം. രണ്ടാമത്തെ എന്താണ്, ഗുഹ്യമാഖ്യാദി പൃച്ഛതി, അവിടെ ഭക്തന്മാരുണ്ട് ക്ഷേത്രത്തിൽ. അപ്പൊ ഭക്തന്മാരുമായിട്ട് നമുക്ക് നമ്മളുടെ ആത്മീയ വെല്ലുവിളികൾ ഷെയർ ചെയ്യാം. അപ്പൊ അവര് നമുക്ക് ഉത്തരം പറഞ്ഞു തരും, അത് നമുക്ക് കേൾക്കാം. പിന്നെ പ്രസാദമുണ്ട്, നമുക്ക് പ്രസാദം അവിടെ നിന്ന് കഴിക്കാം. ഈ പറഞ്ഞ മൂന്ന് ജോഡികളും, ഈ പറഞ്ഞ 6 കാര്യങ്ങളും നമുക്ക് ഈ ക്ഷേത്രത്തിൽ വെച്ച് തന്നെ നമുക്ക് ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും പ്രഭുപാദൻ നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട് അല്ലെ, ഇസ്കോൺ സ്ഥാപിച്ചതുകൊണ്ട്. അപ്പോ ഭക്ഷണം എന്ന് പറയുന്നത് പ്രസാദമാക്കി കഴിക്കുക. ഈ 6 കാര്യങ്ങളാണ് ഭക്തന്മാരുമായിട്ടുള്ള ഒരു സ്നേഹബന്ധം സ്ഥാപിക്കാൻ ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ടത്. അപ്പൊ ദദാതി പ്രതിഗ്രഹണാദി ഗുഹ്യമാഖ്യാദി പൃച്ഛതി ഭുങ്ക്തേ ഭോജയതേ ചെയ്വ ഷഡ്വിധി പ്രീതി ലക്ഷണം. ഇപ്പൊ പ്രീതി ലക്ഷണമായിട്ടുള്ള സ്നേഹബന്ധം സ്ഥാപിക്കാനുള്ള 6 കാര്യങ്ങളാണ് കണ്ടത്. ഹരേ കൃഷ്ണ. പിന്നെ നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. എന്താണ് ആദ്യത്തെ? ഗുഹ്യമാഖ്യാദി പൃച്ഛതി. എന്താണ് ഇതിന്റെ അർത്ഥം? ഹാൻഡ് റൈസ് ചെയ്തോളൂ. പുതിയതായിട്ട് ജോയിൻ ചെയ്തവരൊന്ന്, വിജയകുമാരി അമ്മ മാതാജി നേരത്തെ പറഞ്ഞല്ലോ, മാതാജിക്ക് അറിയാം. പുതിയതായിട്ട് ജോയിൻ ചെയ്ത, ഈ ബാച്ചിൽ ജോയിൻ ചെയ്തവരൊന്ന് പങ്കെടുക്കോ? ഹരേ കൃഷ്ണ. എന്താണ് ഗുഹ്യമാഖ്യാദി പൃച്ഛതി? ഹാൻഡ് റൈസ് ചെയ്തോ? എന്തായാലും നമ്മളെ ഈ ക്ലാസ്സില് ഈ ബാച്ചിൽ ജോയിൻ ചെയ്ത വ്യക്തികളുടെ പേര് മാതാജി, ശ്രീജ മാതാജി ഒന്ന് നോട്ട് ചെയ്യണേ മാതാജി, ക്ലാസ് കഴിയുമ്പോ ഈ ബാച്ചിൽ ജോയിൻ ചെയ്തവരുടെ മാത്രം. ഓക്കെ. ഹരേ കൃഷ്ണ. ധന്യ മാതാജി പറഞ്ഞോളൂ. എനിക്കറിയാവുന്ന പോലെ പറഞ്ഞ പോരെ മാതാജി? മതി, മനസ്സിലായത് പറഞ്ഞാ മതി. അതായത് ആരെങ്കിലും രഹസ്യമായിട്ട് പറയണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ അത് നമ്മൾ കേൾക്കുക, എന്നിട്ട് നമ്മളും അതിന് അവർക്ക് ഉചിതമായ മറുപടി രഹസ്യമായി തന്നെ പറയുക. വർണ്ണനയാണ് അത് കൂടെ ഇന്നർ മീനിങ് ആയിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. അങ്ങനെ എനിക്ക് മനസ്സിലായി. ഓക്കെ മാനസി. അപ്പൊ നമ്മൾ ഈ പറയുന്നതെല്ലാം ആരുമായിട്ടായിരിക്കണം? ഭഗവാനായിട്ട് കണക്ട് ചെയ്തിട്ട്. ആരടുത്താണ് ഈ രഹസ്യം പറയേണ്ടത്? ഭക്തിനെ പറ്റി അറിയാൻ ആഗ്രഹമുള്ളവരോട്. അതെ, ഭക്തന്മാരോട് തന്നെ പറയാം. ഇന്ന് എന്റെ അച്ഛൻ ആസ്പത്രിയിൽ അഡ്മിറ്റ് ആണ്. അപ്പൊ ആയുർവേദത്തിന്റെ ട്രീറ്റ്മെന്റ് ആണ്. പ്രത്യേകിച്ച് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. എന്നാലും വയസ്സായി അടുത്തില്ലല്ലോ എന്നുള്ള വിഷമങ്ങളായിരിക്കണം. അപ്പൊ ബാക്ക് പെയിൻ ആണ്. അപ്പൊ ആയുർവേദ ആശുപത്രിയാണ്. അപ്പൊ ഞാനും വിചാരിച്ചു, ഞാൻ ഈ ജപമാല എപ്പോഴും ഇപ്പൊ കയ്യിലെടുക്കാറുണ്ടേ. അനുഗ്രഹം എന്ന് പറയണം. രണ്ടുപേരും എന്റെ അടുത്ത് വന്നിരുന്നപ്പം, ചേച്ചി എന്താ, കുഞ്ഞു പിള്ളേരാ, ആൺകുട്ടിയാ, കുട്ടി ഇന്ത്യൻ നേവിയിൽ വർക്ക് ചെയ്യാ. ചേച്ചി അപ്പൊ ഞാൻ പറഞ്ഞു, മോനെ ഇത് ഇന്നതാണ് സംഭവം, നോക്കൂ, നമുക്ക് ഭഗവാൻ കാണിച്ചു തരുന്നതാണ്. ഹി ഈസ് റിയലി ഇൻസ്പയർഡ്. കണക്ട് ചെയ്തിട്ട് അപ്പൊ റിയലി ആ കുട്ടി കുറെ എന്താ പറയാ, അവൻ ഇംപ്രസ്ഡ് ആയി. ഞാൻ പറഞ്ഞു, ഞാനൊരു ആങ്സൈറ്റി പണ്ടേ ഉള്ള ആളാണ്, ഭക്തിനെ പറ്റിയിട്ട് അറിയാൻ. എന്നുവെച്ചാൽ ഞാൻ കുഞ്ഞാവേ ആകുമ്പോ തന്നെ അമ്മ ഈ രാമായണവും മഹാഭാരതമൊക്കെ അമ്പലങ്ങളിൽ പാരായണം ഉണ്ടാവുമല്ലോ. അപ്പൊ എന്റെ വീട് അമ്പലത്തിന്റെ അടുത്തായതുകൊണ്ട് കൊണ്ടുപോയിട്ട് അങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ട് കിടക്കണ്ടേ. അപ്പൊ ഞാൻ ഈ കുട്ടിയോട് പറഞ്ഞു, ഇപ്പൊ കുട്ടി എന്നോട് ചോദിച്ചത് കാരണം എനിക്ക് ഇത്രയും പറഞ്ഞുതരാൻ സാധിച്ചു. അപ്പൊ താങ്ക് യു ചേച്ചി, അവൻ എത്ര എന്നെ എന്തായാലും
ഞാൻ യാത്ര പറഞ്ഞു പോകുന്നു, ഞാൻ തിരിച്ച് എറണാകുളത്ത് എത്തി. അല്ല പറയാ ഭഗവാൻ നമുക്ക് സാഹചര്യം തരും പറയാ, ഇതൊന്നും അറിഞ്ഞിട്ടുവോ അത് കാര്യം വേറെ. ഞാനിപ്പോ ലെവലായിട്ടല്ലേ ഉള്ളൂ. എന്നാലും ഞാൻ വിചാരിക്കാണ് അത്രയെങ്കിലും പറഞ്ഞു കൊടുക്കാൻ സാധിച്ചല്ല. ഈ ജപമാല ഉണ്ട്, ലോകത്ത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് മോനെ, കൃഷ്ണനിലേക്ക് എത്താനുള്ള എളുപ്പവഴിയാണ് കേട്ടോ എന്നൊക്കെ പറഞ്ഞപ്പോ അവന് ഭയങ്കര ഇഷ്ടമായി. ഹരി ബോൽ മാതാജി. ശരിക്കും അത് മാതാജി അത്രയും ഉത്സാഹത്തോടു കൂടി ഇത് ചെയ്യുകയും എപ്പോഴും കയ്യില് നാമം ജപിക്കുകയും ചെയ്യും. ഇങ്ങനെ ഓരോരുത്തരായിട്ട് കണക്ട് ചെയ്യുന്നതാണ്. ഭഗവാൻ തന്നെ നമ്മളൊരു ഇൻസ്ട്രുമെന്റ് ആവുകയാണ് അവിടെ. ആ കുട്ടിയെ ഇതിലേക്ക് കണക്ട് ചെയ്യാനായിട്ട് മാതാജി വഴി. പേടിയാണോ, ഇതെന്ത് സിറ്റുവേഷൻ ആണോ, ഒന്നുമില്ല. നമ്മൾ ചെയ്യണത് തെറ്റെല്ലാം നമുക്കറിയാം. നമ്മൾ ഭഗവാന്റെ കാര്യം പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ ആശുപത്രിയാണോ ചുറ്റുമുള്ളവരുണ്ടോ എന്നുള്ളതൊന്നും ഇറ്റ് വിൽ നോട്ട് അഫക്ട് മീ ആക്ച്വലി. അതാണ്. അതെ അതെ, നമ്മൾ തീർച്ചയായിട്ടും ശരിക്കും എവിടെ പോയാലും നമ്മളെ കയ്യിൽ ജപമാല വേണം, നാമം ജപിക്കണം. അതാണ്. ഹോസ്പിറ്റലാണെങ്കിൽ പ്രത്യേകിച്ചും അല്ലെ, നമുക്ക് വേറെ ഒന്നും ഇല്ല, നമുക്ക് ഭഗവാനാണ്. അത് എല്ലാവർക്കും അത് മനസ്സിലാക്കാതാണ് ബാക്കിയുള്ളവർ ജീവിക്കുന്നത്. എന്നാലും നമ്മൾ ഇത് കണ്ടിട്ട് തന്നെ ആൾക്കാർ ഇങ്ങനെ ചോദിക്കുമല്ലോ, നമ്മൾ എന്താണ് ചെയ്യുന്നത് എന്ന് ചോദിക്കും. അപ്പൊ നമ്മൾ പറഞ്ഞു മോനൊരു ഭഗവാന്റെ അനുഗ്രഹം ഉണ്ട്, അതുകൊണ്ടാണ് മോൻ എന്നോട് ചോദിച്ചത്. അതെ എനിക്കുള്ള അവസരം ഉണ്ടായി, ഭഗവാൻ തോന്നിച്ചു. അത് ഞാൻ രാവിലെയും രാത്രിയും ഒരു രാത്രി അച്ഛന്റെ കൂടെ കിടന്നുള്ളൂ. എനിക്ക് മോൾ ഇവിടെ ഫാർമസി 3rd ഇയർ ആണ് മാം, ഞാനും വർക്കിംഗ് ആണ്. അപ്പൊ ലീവ് അച്ഛന്റെ കൂടെ കിടക്കലൊന്നും നടക്കുന്ന കാര്യങ്ങളല്ല. അപ്പൊ ഞാൻ അച്ഛൻ ആസ്പത്രിയിലാണ് എന്ന് പറഞ്ഞപ്പോഴുള്ള ടെൻഷൻ കൊണ്ട് ഓടിച്ചെന്ന്. ദൈവാനുഗ്രഹിച്ച അച്ഛന് ഹാർട്ടിനൊരു ചെറിയ സ്റ്റെന്റ് ഇട്ടിട്ടുണ്ട്, ചെറിയൊരു ബ്ലോക്ക് ഫണ്ട് ഉണ്ടായിട്ടേ. അപ്പൊ അണ്ടർ ട്രീറ്റ്മെന്റിലാണ് ആള്, കുഴപ്പമില്ല, ഹീസ് വാക്കിംഗ്, ഹീ ക്യാൻ ടീച്ച് ആൻഡ് എവറിത്തിങ്. പക്ഷെ മൂത്ത ആള് എന്നുള്ള നിലയ്ക്ക് ഞാൻ നാട്ടിലുള്ളപ്പോ അനിയനും പുറത്താണ്, അനിയത്തി അമേരിക്കയിലാണ്, അനിയൻ ആന്ധ്രയിലാണ്. അപ്പൊ ഞാൻ ഓടിച്ചെന്നു. അപ്പൊ അത് ഭഗവാന്റെ അനുഗ്രഹം. രണ്ടാളോട് പറയാനായിട്ട് അവിടെ ഓടിച്ചെല്ലാം തോന്നിച്ചതാവാം. അതെ അതെ മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. അച്ഛന് വേഗം സുഖാട്ടെ മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പൊ ഗുഹ്യമാഖ്യാതി പൃച്ഛതി. ഗുഹ്യമാഖ്യാതി എന്ന് പറയുമ്പോ നമ്മള് രഹസ്യങ്ങൾ അല്ലെ, ആധ്യാത്മികമായിട്ടുള്ള വെല്ലുവിളികളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഭക്തന്മാരുമായിട്ട് ഷെയർ ചെയ്യാം. പിന്നെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ എല്ലാരും ഭക്തരാണല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ എല്ലാവരുടെ അടുത്തും പോയി പറയരുത്. നമുക്ക് ഒരു കുറച്ച് ഇപ്പൊ ഒരു 100 പേര് ഭക്തന്മാര് കൂടിയിരിക്കുകയാണ്. അപ്പൊ ഓരോയിടത്തും പോയിട്ട് ഇങ്ങനെ ചോദിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഉചിതമായിട്ട് തോന്നുന്ന വ്യക്തി ആരാണ് എന്ന് നമുക്ക് കുറച്ച് നാൾ കഴിയുമ്പോൾ നമുക്ക് ആ ഒരു സമ്പർക്കം കൊണ്ട് മനസ്സിലാവും. ആ വ്യക്തിയുമായിട്ട് നമ്മൾ മനസ്സ് തുറക്കുക. അത് ഒരു പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ എന്താണ്, പുറമേ നമ്മൾ കാണുന്ന പോലെ തിലകും ഈ ഖണ്ഡിമാല ഇടുന്നത് എല്ലാരും ഒരേ ലെവലിലുള്ള ഭക്തരല്ല. അത് നമ്മൾ ഇനി അടുത്ത ശ്ലോകത്തിൽ പഠിക്കും. ഭക്തന്മാര് തന്നെ പല ടൈപ്പ്, പല ലെവലുണ്ട്. അപ്പൊ അതില് ഏത് ലെവലിലുള്ള ആൾക്കാരുമായിട്ടാണ് നമ്മൾ ഇതുപോലെ ഷെയർ ചെയ്യേണ്ടത് എന്ന് നമുക്ക് അടുത്ത ശ്ലോകം കാണുമ്പോൾ മനസ്സിലാവും. എല്ലാരും ഭക്തന്മാര് ഒരേ ലെവലിലുള്ള ഭക്തരല്ല. അപ്പൊ കുറച്ച് സീനിയർ ആയിട്ടുള്ള ഭക്തന്മാരുമായിട്ട് നമ്മൾ കൂടുതൽ സംസാരിക്കുക. ഇതുപോലുള്ള വെല്ലുവിളികളൊക്കെ നമ്മളുടെ രഹസ്യമായിട്ട് ഷെയർ ചെയ്യുക. അപ്പൊ അവര് നമുക്ക് ഉചിതമായിട്ടുള്ള ഉത്തരം നമുക്ക് പറഞ്ഞു തരും. അപ്പൊ ഗുഹ്യമാഖ്യാതി പൃച്ഛതി എന്ന് പറഞ്ഞാൽ രഹസ്യമായിട്ടുള്ള ആധ്യാത്മിക വെല്ലുവിളികളെ നമുക്ക് ഷെയർ ചെയ്യാം, അതുപോലെ നമുക്ക് കേൾക്കാം. അതാണ്. ഇനി ഒരാൾ അവന്റെ വരുമാനം എങ്ങനെ ചെലവഴിക്കണം? ഹരേ കൃഷ്ണ. എങ്ങനെയാണ് ചെലവഴിക്കേണ്ടത്? വത്സല മാതാജി വേണ്ട, മാതാജി എപ്പോഴും ഉണ്ടല്ലോ. നമുക്ക് പുതിയ ആൾക്കാരെയാണ് ഉദ്ദേശിക്കുന്നത്. ഹരേ കൃഷ്ണ. പുതിയതായിട്ട് ജോയിൻ ചെയ്തവര് പങ്കെടുത്തോളൂ. ആരും വരുന്നില്ലേ? ശ്രീജ മാതാജി. ശരി മാതാജി, പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ മാതാജി. ഭക്തിയുടെ സേവനത്തിന് വേണ്ടി 50% ചെലവഴിക്കാമെന്ന്. അതെ അതെ. അപ്പോ ഭക്തിയുടെ സേവനത്തിന് 50%. ഇപ്പൊ രൂപഗോസ്വാമിയാണ് നമുക്ക് ഈ സ്റ്റാൻഡേർഡ് കാണിച്ചു തന്നെ. അപ്പം നമ്മള് ഇപ്പോ പുതിയതായിട്ട് വന്ന ഭക്തന്മാര് നമ്മളുടെ വരുമാനത്തിൽ 50% ഇതിനു വേണ്ടി ചെലവഴിക്കാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പ്രാക്ടിക്കൽ ആയിരിക്കില്ല. എന്നാലും നമ്മൾ കുറച്ച് നമ്മളുടെ ഇതില് നമ്മൾ ചെറിയ ഒരു എമൗണ്ടിൽ നിന്ന് തുടങ്ങാം. അങ്ങനെ കുറച്ച് ഭാഗം നമ്മൾ ഭക്തിക്ക് വേണ്ടി മാറ്റിവെക്കുക. പ്രാക്ടിക്കലായിട്ട് പറയുമ്പോൾ അതാണ്. ഇപ്പൊ രൂപഗോസ്വാമിയെ പോലെയുള്ള വലിയ ഭക്തന്മാര് അതാണ് സ്റ്റാൻഡേർഡ് പറഞ്ഞത്. 50% ഭക്തിയുത സേവനത്തിന്, 25% ബന്ധുക്കൾക്ക് വേണ്ടി, പിന്നെ 25% സ്വന്തം ആവശ്യത്തിന് വേണ്ടി. അപ്പൊ നമ്മള് ഇപ്പൊ തുടക്കം ആകുമ്പോ കുറച്ച് എമൗണ്ട് നമ്മൾ ഭക്തിക്ക് വേണ്ടി ഇതുപോലെ മാറ്റിവെക്കുക. നമ്മൾ അത് ദാനധർമ്മങ്ങൾക്ക്
അമ്പലത്തിലെ ക്ഷേത്രങ്ങൾക്ക് ഉള്ള ചാരിറ്റി ആയിട്ട് ഇതുപോലെ പുസ്തകങ്ങൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനായിട്ടും ക്ഷേത്ര നിർമ്മാണത്തിന് വേണ്ടിയൊക്കെ നമുക്ക് കുറച്ച് എമൗണ്ട് മാറ്റിവെക്കാം. അപ്പൊ അങ്ങനെ നമ്മുടെ വരുമാനം ചെലവഴിക്കാവുന്നതാണ്.